കോരിച്ചൊരിയുന്ന മഴയത്ത് നല്ല ചൂട് കട്ടനൊപ്പം നല്ല ചൂടുള്ള എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവൽ തന്നെയാണ്. കാണാൻ ഒത്തിരി മൊഞ്ചുള്ളതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള കുറച്ച് എണ്ണ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പീസ് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഈ ഒരു ടൈമിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 5-8 അല്ലി വെളുത്തുള്ളിയാണ് നന്നായിട്ട് ചെറുതായി ചോപ്പ് ചെയ്തിട്ടിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവാളാണ്, ചെറുതായി ചോപ്പ് ചെയ്തതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എത്രയാണോ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. 250 മില്ലി അളവിലുള്ള കപ്പിന് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അതിൻ്റെ അടിയിൽ പിടിക്കും. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ്, 1/2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. പാനിൽ നിന്നും ഇതുപോലെ വിട്ട് വരുന്ന ആ ടൈം വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പോൾ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് ഷേപ്പാക്കി എടുക്കാം. ഒരുപാട് അങ്ങ് തണുത്ത് വരാൻ കാത്തിരിക്കേണ്ട. ഇപ്പോൾ ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ഉണ്ടാക്കി തുടങ്ങാം. ഫസ്റ്റ് ഞാനൊരു ഡോണറ്റ് ഷേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബോട്ടിൽ ടോപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായി ഇതുപോലുള്ളൊരു കവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഡോണറ്റ്സിൻ്റെ ഷേപ്പൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കയ്യിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനൊന്ന് സിമ്പിളായിക്കോട്ടെ വിചാരിച്ച് ഇതുപോലെ ചെയ്തത്. ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു ടോപ്പും കൂടെ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ കംഫർട്ടായി തോന്നിയിട്ടുള്ളത് കയ്യിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ സിമ്പിളായിരിക്കും. ഞാൻ ഒന്നും കൂടെ സിമ്പിളായിക്കോട്ടെ വിചാരിച്ച് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷെ കുറച്ച് തടിയൊക്കെ കൂടി വന്നു. എന്നാലും കുഴപ്പമില്ല. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കൈവച്ച് ഒന്നും കൂടെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഡോണറ്റ് ഷേപ്പിൽ ഞാൻ ഏകദേശം ഒരു 3 എണ്ണം മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ട 3 എണ്ണം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള ഷേപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇനി കൈവെള്ളയിൽ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ബോൾ ഷേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് തരം ഷേപ്പ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. ഇതുപോലെ ബോൾ ഷേപ്പും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതും തന്നെ ഒരു 4 പീസ് അളവിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള അതുകൊണ്ട് വേറൊരു ഷേപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ 3 തരം ഷേപ്പാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കൈവെള്ളയിൽ വെച്ച് ഇതുപോലൊരു ഷേപ്പും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുൾ മിക്സ് കൊണ്ടും ഇതുപോലെ 3 തരം ഷേപ്പുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് 4 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ബാറ്റർ ഒരുപാട് അങ്ങ് തിക്കുമല്ല, എന്നാൽ ഒരുപാട് അങ്ങ് തിന്നുമല്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസും കൂടെ ആവശ്യമുണ്ട്.
ഈ ഒരു സ്നാക്കിന് കുറച്ചും കൂടെ മൊഞ്ച് കൂട്ടാൻ വേണ്ടി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓട്സ് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാറ്ററും അതുപോലെ ബ്രെഡ് ക്രംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്സിനെ ഈ ഒരു ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ ഷേപ്സും ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ബോൾ ഷേപ്പ് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോൾ ഷേപ്പ് ഫുള്ളായി കൊണ്ടും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പും തന്നെ ഈ ഒരു ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് സെയിം മെത്തേഡിൽ തന്നെ ചെയ്യുക. അങ്ങനെ ഈ ഒരു ഷേപ്പും ഫുള്ളായിട്ട് തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ഡോണറ്റ് ഷേപ്പാണ്. ഡോണറ്റ് ഷേപ്പ് തന്നെ സെയിം മെത്തേഡ് തന്നെ ചെയ്യുക. ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഷേപ്സ് എല്ലാം തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തുകൊണ്ട് ഒരു ബ്രൗൺ കളർ ആവുന്ന ആ ഒരു ടൈം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് കൂടുതലായി കൊണ്ട് അതിൻ്റെ അകത്തൊന്നും വേവാനൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ ഇതിൻ്റെ മിക്സിൽ നിന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു കളർ കിട്ടുന്ന ആ ഒരു ടൈം വരെ മാത്രം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ബ്രൗൺ കളറായ ടൈമിൽ ഞാനിത് ഇവിടെ കോരി മാറ്റുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഷേപ്സും തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അടുത്തത് ഡോണറ്റ് ഷേപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഡോണറ്റ് ഷേപ്പും തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ബോൾ ഷേപ്പാണ്. ബോൾ ഷേപ്പും തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ ഒത്തിരി മൊഞ്ചല്ലേ ഈ ഒരു സ്നാക്സിന്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. കാണാൻ തന്നെ ഒത്തിരി മൊഞ്ചാണ്, കഴിക്കാൻ അതിക്കേറെ ടേസ്റ്റാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. എല്ലാ സ്നാക്സും ടേസ്റ്റാണ്. ഒന്നും കൂടെ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബോൾ ഷേപ്പിലുള്ളതാണ്. കാരണം അതിൻ്റെ അകത്ത് നമ്മൾ മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. മൊസറല്ല ചീസ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കാരണം ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ബോൾ ഷേപ്പിലുള്ള സ്നാക്ക് കഴിക്കുന്ന ടൈമിൽ. എല്ലാ സ്നാക്കും തന്നെ ഒന്നിനൊന്നും മെച്ചാണ്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക്, സ്പൈസി സ്നാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി സിമ്പിൾ റെസിപ്പി ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, സീ യു.